പ്രകാശേട്ടാ, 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 മാതിര തുറക്ക്, പ്രകാശേട്ടാ, പ്രകാശേട്ടാ, വാതില് തുറക്ക്. ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താ ഒറ്റ അതവളാ? ആ, എന്നാ ഉറങ്ങാൻ നോക്ക രണ്ടാളും. എന്ത് പ്രകാശേട്ടാ, എനിക്കൊന്ന് സംസാരിക്കണം. എനിക്ക് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ? ദേ പ്രകാശേട്ടാ, തമാശ കളിക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് സംസാരിക്കണം. ആ, ഇവിടെ അമ്മായിക്കും അമ്മാവനും ഓക്കെയാണ്, അവര് ഹാപ്പിയാണ്. പിന്നെ പ്രിയച്ചടുത്ത് ഞാനിത് ഇപ്പൊ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ. പിന്നെ പ്രകാശേട്ടന് മാത്രം എന്താ ഇത്ര പ്രശ്നം? എന്റെ പ്രശ്നം എന്താ നടക്കാറില്ലേ? മര്യാദക്ക് ഇറങ്ങി പൊക്കോയി. അത് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലായില്ലേ പ്രകാശേട്ടാ, അതിന് ഇത്രയും നാളെ എന്നോട് മിണ്ടെന്ന് നേർന്ന് വിഷമിപ്പിച്ച മതിയായില്ലേ? അത് പോരെ പ്രകാശേട്ടന്? അത് പോരാ, കഴിഞ്ഞത് കഴിഞ്ഞു, ഒന്ന് വീട്ട്. അതെ, അവിടെ കിടന്ന് നാറി നാണം കണ്ട ഞാനാ, അപ്പൊ അത് പോരാ. ഇനി ഞാൻ എന്താ വേണ്ട പ്രകാശേട്ടാ? ഹലോ സലുമ, എന്നെ ബേബി, എന്നെ സുന്ദരോ മാമാ പെടുത്തരാണ്ടി. മാമാവോട കാതൽ നദി വറ്റിപ്പോണ മാതിരി തന്നെ തെരിയുത്. ശരി, ഫോൺ മാമാ കിട്ട കൂട, ഞാൻ പേസി പാക്കറ. വേണാടി, ദേഷ്യത്തിലാ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ മാ, പാത്ത്. ഉന്നെ മാറി ഒരു ഫിഗറെ വിട്ടാ വേറെ കിടക്ക മാട്ടെന്ന് മാമാ കിട്ട സുണ്ട്. ഓക്കെ വാ. ശരി, ഓക്കെ ഡി, ഗുഡ് നൈറ്റ്. ഇപ്പൊ ശരി ഡി, ഗുഡ് നൈറ്റ്. പ്രകാശേട്ടൻ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ? ഒന്നും വേണ്ട, ഒന്ന് പോയി തരുമോ? പ്രകാശേട്ടാ, എന്നോട് പറഞ്ഞല്ലേ കൊണ്ടാറടങ്ങിട്ട്. ഇങ്ങനെ പാതി വഴിയിലിട്ടിട്ട് പോവാൻ വേണ്ടിട്ടായിരുന്നു 12 വയസ്സ് മുതൽ ഇഷ്ട പറഞ്ഞ എന്റെ പുറകെ നടന്നത്? ആ, എനിക്ക് കത്തുകൾ എഴുതിയിരുന്നതു, എന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂർക്ക് വന്നിരുന്നതു. ആ,